പ്രിയമുള്ളവരെ, വിശുദ്ധ ചാവറയച്ചന്റെ സ്വർഗപ്രാപ്തിയുടെ 150-ാം വാർഷികം ഈ ജനുവരി 3-ന് നമ്മൾ ഭക്ത്യാദരപൂർവം ആഘോഷിച്ചു. ചാവറയച്ചൻ എഴുതിയ പുസ്തകങ്ങളിൽ എന്നെ വളരെ ആകർഷിച്ച ഒരു പുസ്തകമാണ് ഒരു നല്ല അപ്പന്റെ ചാവരുൾ. ചാവറയച്ചൻ തന്റെ ജന്മനാടായ കൈനകരിയിലെ ഇടവകക്കാർക്ക് മരണശാസനമായി എഴുതി നൽകിയതാണ് ഈ പുസ്തകം. 1868 എഴുതപ്പെട്ട ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി 153 വർഷം കഴിഞ്ഞിട്ടും ഒട്ടും കുറഞ്ഞിട്ടില്ല, മാറ്റുകൂടിയിട്ടേ ഉള്ളൂ. വിശുദ്ധ ചാവറയച്ചൻ ഈ പുസ്തകത്തിൽ നൽകിയ സന്ദേശങ്ങളിൽ 5 കാര്യങ്ങൾ നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, ചാവറയച്ചൻ കുടുംബങ്ങളെ സ്വർഗത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. കുടുംബാംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിലും ഉണ്ടായിരിക്കേണ്ട 8 ഗുണങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹം, മനോതാഴ്മ, ക്ഷമാശീലം, അധ്വാനശീലം, പരോപകാരശീലം, നീതിബോധം, ദൈവഭയം, സംസർഗവിശേഷം. 2-ാമതായി, കുട്ടികൾക്ക് വേണ്ടി നല്ല പുസ്തകങ്ങൾ സമ്പാദിച്ചു വയ്ക്കണം. 3-ാമത്തെ ഉപദേശം ദിനചര്യക്രമത്തെക്കുറിച്ചാണ്. അച്ഛൻ്റെ വാക്കുകളിൽ തന്നെ ഈ പുസ്തകത്തിൽ നിന്നും ഞാനത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 6 മണിക്കെങ്കിലും എല്ലാവരും എഴുന്നേറ്റ് ഉടനെ ഉഷകാല ജപം ചൊല്ലുക. പിന്നെ പാടുള്ളവരെല്ലാം കുർബാന കാണുക. 8 മണിക്ക് കഞ്ഞി കുടിക്കുക. 12 മണിക്ക് ഉച്ചഭക്ഷണം കഴിക്കുക. വൈകിട്ട് ത്രികാല ജപം കഴിഞ്ഞാലുടൻ കൂട്ടമായിട്ട് പ്രാർത്ഥന തുടങ്ങി അത് കഴിഞ്ഞ ശേഷം ഉടനെ 1/2 മണിക്കൂർ ധ്യാനിക്കുക. ഈ കാലത്തും നമ്മുടെയൊക്കെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഇതൊക്കെ തന്നെയല്ലേ? 4-ാമതായി, മക്കളുടെ വളർത്തലിനെക്കുറിച്ചുള്ള ഉപദേശങ്ങളാണ്. മാതാപിതാക്കൾ മക്കളുടെ സൂക്ഷിപ്പുകാരാണെന്നും വിധി ദിവസത്തിൽ നാം കണക്ക് കൊടുക്കേണ്ടി വരുമെന്നും അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പൈതൽ പ്രായത്തിൽ കുട്ടികൾ കാരണവന്മാരുടെ കൺവട്ടത്തുണ്ടായിരിക്കണം, സംബന്ധക്കാരുടെ വീടുകളിൽ പറഞ്ഞയക്കരുത് എന്ന് നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ പ്രാർത്ഥനകൾ പരിശീലിപ്പിക്കുകയും പ്രാർത്ഥന കഴിഞ്ഞാലുടൻ സ്തുതി ചൊല്ലി കൈമുത്തുവാൻ ശീലിപ്പിക്കുകയും ചെയ്യണം. ജീവിതാന്തസ് തിരഞ്ഞെടുക്കേണ്ട പ്രായമാകുമ്പോൾ കുട്ടികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും അവരെ അതിൽ സഹായിക്കുകയും ചെയ്യണം. 5-ാമതായി, നൽകിയിരിക്കുന്ന ഉപദേശം കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. കുട്ടികളെ, മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരെ വേദനിപ്പിക്കരുത്. മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഒരു കഥ പറഞ്ഞാണ് പുസ്തകം അവസാനിപ്പിച്ചിരിക്കുന്നത്. ആ കഥ ഇങ്ങനെയാണ്. ജപ്പാനിൽ ഒരു അമ്മയ്ക്ക് 3 മക്കളുണ്ടായിരുന്നു. അമ്മയെ വേണ്ട രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ട സാമ്പത്തിക സ്ഥിതി മക്കൾക്കില്ലായിരുന്നു. ആ രാജ്യത്ത് ഒരു നിയമം ഉണ്ടായിരുന്നു, കള്ളനെ തൂക്കിലേറ്റും കള്ളനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികവും കിട്ടും. ഇതിന് പ്രകാരം സഹോദരന്മാർ കൂടി ആലോചിച്ച് ഒരാൾ കള്ളനായി അഭിനയിച്ച് മറ്റു 2 പേർ സഹോദരനെ രാജാവിന്റെ അടുത്ത് എത്തിച്ചു. പാരിതോഷികം വാങ്ങി തിരിച്ചു പോരുന്നതിന് മുൻപ് ഇരുവരും സഹോദരനോട് അമ്മയ്ക്ക് വേണ്ടി മരണശിക്ഷ ഏൽക്കണം, ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞതായി രാജാവ് അറിഞ്ഞു. സത്യാവസ്ഥ അറിഞ്ഞ രാജാവ് സഹോദരങ്ങളെ വെറുതെ വിട്ടെന്ന് മാത്രമല്ല അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുകയും ചെയ്തു. എന്ത് ത്യാഗം സഹിച്ചും മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് വിശുദ്ധ ചാവറയച്ചൻ ഈ കഥയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിവാഹ ഒരുക്ക സെമിനാറുകളിൽ ഈ പുസ്തകം പാഠ്യവിഷയമാക്കണമെന്ന് 2004 പുറത്തിറക്കിയ എഡിഷനിൽ അവതാരിക എഴുതിയ കാർഡിനൽ വിദ്യത്തിൽ പിതാവ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. 2010 പുറത്തിറക്കിയ ഈ പുസ്തകത്തിന്റെ വില 8 രൂപയാണ്. സാധിക്കുന്നവരൊക്കെ ഈ പുസ്തകം വാങ്ങി വായിക്കുകയും മറ്റുള്ളവർക്ക് സമ്മാനമായി നൽകുകയും ചെയ്യണം. തിരുക്കുടുംബത്തോട് പ്രത്യേക ഭക്തിയുള്ള ആളായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ. ചാവറയച്ചന്റെ ഈ ചാവരുൾ എല്ലാ കുടുംബങ്ങൾക്കും ഒരു മാർഗദീപമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.